പരമ്പരാഗത തച്ചുശാസ്ത്ര രംഗത്തെ ആചാരപ്പെട്ട മുതിർന്ന മേലാചാര്യമാരുടെ ജീവിതം അടുത്തറിയാനുള്ള അന്വേഷണ യാത്ര തുടരുകയാണ്. നമ്മൾ ഇന്നുമുള്ളത് തൃക്കരിപ്പൂർ കൊയോങ്കരയിലെ കെ വി ജനാർദ്ദനൻ മേലാചാരിയുടെ കൂടെ തന്നെയാണ്. മേലാചാരി കഴിഞ്ഞ ദിവസം നമ്മളോട് വെളിപ്പെടുത്തിയ അളവുകോലുകളും കണക്കുകൂട്ടലുകളും സംബന്ധിച്ചുള്ള ശ്രദ്ധേയമായ കണ്ടെത്തലുകൾ പലതും തച്ചുശാസ്ത്ര രംഗത്തുള്ളവർക്കിടയിൽ വളരെയേറെ ചോദ്യങ്ങളും സംശയങ്ങളും ഉണർത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്നും നമ്മൾ മേലാചാരിക്ക് മുന്നിൽ എത്തിയിരിക്കുന്നതും വെളിപ്പെടുത്തലുകൾക്ക് കുറച്ചുകൂടി വിശദീകരണം തേടുന്നതും. ഈ പറഞ്ഞ ഗുണദോഷങ്ങളെല്ലാം ഞാൻ കോല് ഉപയോഗിക്കാതെ സംഖ്യാക്രമത്തിന് മാത്രം ഈ ഗുണദോഷങ്ങളെല്ലാം ചിന്തിക്കുന്നു. സംഖ്യാക്രമത്തിന് മാത്രം ഈ സംഖ്യകൾ എത്ര വർദ്ധിപ്പിച്ചിട്ടും കൊണ്ടുപോകാം. എന്നാലും ഹരണത്തിന് ശേഷം വീണ്ടും അത് മാത്രമേ നമുക്ക് സ്വീകരിച്ച് വരുള്ളൂ. അങ്ങനെ വരുമ്പം ഒരേപം നമുക്ക് ഉൾക്കൊള്ളിക്കാം. അത് ആ ആചാര്യന്മാർ നിശ്ചയിക്കുന്ന പിന്നെ നിർമ്മാണത്തിൻ്റെ വലിപ്പചെറുപ്പത്തിനനുസരിച്ച് ഏറ്റവും ചെറുത് വേണമെങ്കിൽ യവമാനെ കൊണ്ട് അത് ആചാര്യന്മാർ ഏതൊക്കെ വിധിക്കപ്പെട്ടത് അതിനെ സ്വീകരിക്കാം. അങ്ങൂലം കൊണ്ട് സ്വീകരിക്കാം. കോല് കൊണ്ട് ഈ 31 അങ്ങൂലം വരെയുള്ള കോലുകളും ഈ 1 എന്ന് പറയുന്നതിന് നമ്മൾ എന്തൊക്കെ ഉത്തരം കണ്ടെത്തിയിട്ടോ അതിൽ ചേർക്കാം. ഈ ഉത്തരങ്ങളൊന്നും മാറില്ല, കോലുകൾ മാത്രമേ മാറും. അതെല്ലാം ഒന്നായിട്ടാണ്. അങ്ങനെയാണ് ഈ 31 അങ്ങൂലം വരെയുള്ള കോലുകളെ കൊണ്ടുകൊണ്ട് അങ്ങനെ സ്വീകരിക്കുമ്പോൾ ആചാര്യന്മാർ യവമാനം എന്നും അങ്കുലമാനെന്നും കോൽമാനം എന്നും 3 വിധം തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വേർതിരിക്കുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ ഞാൻ നിഗമനം ചെയ്തത് 1 എന്ന് പറയുന്ന സംഖ്യ കോല് വേണ്ടുന്നവർക്ക് കോല് ഉപയോഗിക്കാം, അങ്ങൂലം വേണ്ടുന്നവർക്ക് അങ്ങൂലം ഉപയോഗിക്കാം, യവം വേണമെങ്കിൽ യവം ഉപയോഗിക്കാം. ഈ 3 ഒരേ ഉത്തരം. അത് ദണ്ണമാനം ആയിട്ട് പറമ്പുകളെ ഗ്രാമങ്ങളെ അളക്കാൻ പോകുന്നുണ്ട്. അതിനും ഇതേ കണക്ക് ഉപയോഗിച്ചാലും എവിടെയും തെറ്റ് വരില്ല. അപ്പോൾ ഇന്ന് ഗണിച്ച് വരുന്ന രീതിയിൽ കോൽമാനം എന്ന് പറയുന്ന അളവുകളിൽ ഇപ്പം 4, 8 എന്ന് പറയുന്നത് ഒരു സംഖ്യ അവർ സ്വീകരിച്ച് വരുന്നുണ്ട്. ഈ 4, 8 എന്ന് പറയുന്നത് 4 എന്ന് പറയുന്നത് കോലും 8 എന്ന് പറയുന്നത് അങ്ങൂലങ്ങളും. ഇങ്ങനെ ഒരു പര്യന്തം എന്ന് പറയുന്നതിൽ ഒരു കാരണവശത്താലും 2 വ്യത്യസ്ത അളവ് വരാൻ പാടില്ല. അങ്ങനെ വന്നതിന് അവർ എങ്ങനെ ഉത്തരം കണ്ടെത്തുന്നു എന്ന് ചോദിച്ചാൽ പ്രമാണത്തിൽ നിന്ന് കുറച്ച് വ്യതിചലിച്ചിട്ടാണ്. 4, 8 പറഞ്ഞത്. 4 3 കൊണ്ട് കുണിക്കുന്നു. 4 3 12 എന്ന ഉത്തരം കിട്ടി. പിന്നെ 8 ഈ 8 3 കൊണ്ട് കുണിച്ചു. 24. അപ്പോൾ 24 എന്ന സംഖ്യ ഒരു കോലാണ്. ഈ ഒരു കോല് 12 പേരും കൂട്ടി 13. 13 8 കൊണ്ട് ഹരിച്ചു, ബാക്കി 5. അപ്പോൾ 1 കിഴക്ക് 3 തെക്ക് 5 പടിഞ്ഞാറ്, 5-ാമത്തെ ജീവനാണ് അതിന് കൊടുത്തിട്ടുള്ളത് എന്നാണ് ഇവരുടെ ഈ കോൽമാനത്തിൽ പട്ടികയിൽ നിന്ന് അടിച്ചു വരുന്ന പ്രിൻ്റ് മിസ്റ്റേക്കാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരുപാട് കണക്കുകൾ അങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ 3 എന്ന് പറയുന്ന സംഖ്യ യോനി സംഖ്യയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞതല്ലോ. ഈ യോനിയിൽപ്പെട്ട 3 സംഖ്യ കൊണ്ട് ഈ 2 ഒരേ പോലെ ഗുണിക്കാൻ നിയമമില്ല. അങ്ങനെ ചെയ്തുകൂടാം. അപ്പോൾ അത് 2 1 4, 8 എന്ന് പറയുന്ന 4 എന്ന് പറയുന്നത് 96 അങ്കുലമാകും. 4 24 96, അതിൻ്റെ കൂടെ 8 കൂട്ടിയാൽ 104 അങ്ങനെയല്ലേ. ഈ 104 3 കൊണ്ട് ഗുണിക്കേണ്ടത്. വ്യത്യസ്ത സംഖ്യയെ അവിടെ ഗുണിക്കാൻ പാടില്ല. അപ്പോൾ ഈ 104 എന്ന സംഖ്യയെ 3 കൊണ്ട് ഗുണിച്ചിട്ട് 8 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 8 എന്ന സംഖ്യ വരും. 8 പാടില്ലാത്തതാണ്, എടുക്കാൻ പാടില്ലാത്തതാണ്, വയസ്സയോനിയാണ്. ആ കണക്ക് ഒരുപാട് അതിൻ്റെ പിന്നെ 8, 16, 24, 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
ആണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി അവർ സ്വീകരിച്ചവർ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കതിന് പറയാനൊന്നുമില്ല. അവരിപ്പോൾ അതന്നെ സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. ഒരു പര്യന്തം എന്ന് പറഞ്ഞാൽ ഒന്നായിരിക്കണം, അന്തത്തിൽ എന്താണോ സ്വീകരിക്കുന്നത് അതായിരിക്കണം അതിൻ്റെ അന്ത്യം. ഇത് 4-8 എന്ന് പറഞ്ഞാൽ അങ്കുലത്തിലാണ് അന്ത്യം, കോലിയിലല്ല. 4 എന്ന് പറഞ്ഞാൽ നമുക്ക് 4 അങ്കുലുമാവാം, 4 യബുവാവാം, 4 കോലുമാവാം. അത് നമുക്ക് ഇഷ്ടം പോലെ സ്വീകരിക്കാം. പക്ഷേ ഈ വ്യത്യസ്തമായ ഇത് വരാൻ പാടില്ല എന്നാണ് ഇന്ന് വരെ എനിക്ക് ചിന്തിച്ചത്. ഞാനൊരു ഏകദേശം ഒരു 20 കൊല്ലത്തിന് മേലായിട്ടാണ് ഇത് മാത്രം ചിന്തിക്കുന്നത്. ഇതിനോട് ഞാൻ ഒരുപാട് ഗുരുനാഥന്മാരെ പോലെ പിന്നെ നല്ല സബദിമാരെ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട്, ആ എവിടെ നിന്ന് ഉത്തരം കിട്ടിയില്ല. അവസാനം എനിക്ക് തന്നെ ഉത്തരം കണ്ടെത്തേണ്ടി വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അവതരിച്ച ഈ വിഷയത്തിൽ എല്ലാ ആചാര്യന്മാരും ഒരുപോലെ നിഷേധിക്കപ്പെടുന്നതാണ് വയസ്സ് യോനി എന്ന് പറയുന്ന 8-ാമത്തെ സംഖ്യ. 2-ാമത്തെ സംഖ്യയും
നാലാമത്തെ സംഖ്യയും ആറാമത്തെ സംഖ്യയും എട്ടാമത്തെ സംഖ്യയും പൂർണ്ണമായിട്ട് നിഷേധിക്കുന്നു. ആ നിഷേധിക്കുന്ന സംഖ്യകളായിട്ട് മാത്രമേ ഈ പിന്നെ അളവ് വരുള്ളൂ. ആ അളവ് ഒരു കാരണവശാലും സ്വീകരിക്കാൻ പാടില്ല എന്ന് ആചാര്യന്മാർ നിർബന്ധം ചെയ്യുന്നു. അപ്പോൾ കണക്ക് കൂട്ടലിൻ്റെ വ്യത്യസ്തത കൊണ്ടാണ് അത് അഞ്ചാമത്തെ സ്ഥാനത്തേക്ക് വരുന്നത്. കൃത്യമായിട്ട് കണക്ക് കൂട്ടിയാൽ അത് എട്ടാമത്തെ സ്ഥാനത്തേക്ക് പോകും. അപ്പോൾ ഒരിക്കലും അത് സ്വീകരിക്കാൻ പാടില്ല എന്ന് ആചാര്യന്മാരുടെ നിർവചനമാണ്. നമുക്ക് കണക്ക് കൂട്ടി തെറ്റാവാലോ. അപ്പോൾ അത് അവർക്ക് അത് മനസ്സിലാവണമെങ്കിൽ ഈ 24 എന്ന് പറയുന്ന കോലിൻ്റെ സ്ഥാനത്ത് 25 കൂട്ടത്തിൻ്റെ കോല് സ്വീകരിക്കണം. അന്നേരം ആ തെറ്റ് മനസ്സിലാവും. അതാണ് ഞാൻ നേരത്തെ 25 പറഞ്ഞത്. അപ്പോൾ 31 വരെ ഇല്ല അങ്ങോട്ടത്തിൻ്റെ കോലുകളും ഇതിൽ സ്വീകരിക്കാം. അപ്പോൾ ആചാര്യന്മാർ പ്രത്യേകം പറയുന്നുണ്ട്, ഹസ്തൈരേവ ഗൃഹാദ്യ മുക്തമുദിതം. കോലിലാണ് ഈ കണക്കുകളൊക്കെ അധികം സ്വീകരിക്കാൻ ആചാര്യന്മാരുടെ നിർവചനം. അപ്പോൾ അത് അങ്ങനെ ആ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും അങ്കുലമാനം നമുക്ക് സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ല. ഹസ്തേരേവ ഗൃഹാദി മുക്തമുദിതം കുത്രാവി മാത്രാങ്കുലി. ആവശ്യത്തിന് അങ്കുലങ്ങളും ഉപയോഗിക്കണം. അത്യാവശ്യകതമായ എവൈ അവി പരിണാമശകത്യ. ഈ പരിണാമത്തെ ഈ ചുറ്റളവിനെ ഇതിനെ കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഭേദഗതി വരുത്തണം. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വരുന്നത് കോലിനേക്കാളിൽ ഏറ്റവും ഗുണം അങ്കുലമാണെന്നാണ്. അതായത് നമ്മുടെ ഒരു ഭവനം നിർമ്മാണത്തിന് ചെറിയ ചെറിയ അളവുകളെ വെച്ച് വർദ്ധിപ്പിക്കാൻ പറ്റുന്ന വിഷയം ഈ അങ്കുലം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ കരമാനം എന്ന് പറയുമ്പം ഒരു അളവ് നിങ്ങൾ എനിക്ക് ഇപ്പോൾ ഇന്നത്തെ കാലസ്ഥിതിക്ക് നിങ്ങൾ എനിക്കൊരു അളവ് തന്നു, ആ അളവിൻ്റെ ഗുണദോഷം ചെയ്യുമ്പോൾ കണക്ക് ശരിയില്ല. രണ്ടാമത്തെ അളവ് 8 കോല് വർദ്ധിപ്പിക്കണം. 8 കോല് വർദ്ധിപ്പിച്ചാൽ മാത്രമേ രണ്ടാമത്തൊരു കണക്ക് ശരിയുണ്ടോയെന്ന് നോക്കാൻ പറ്റൂ. അങ്കുലമാനം അതല്ല, 8 കോലിന് പകരം 8 അങ്കുലം ചേർത്താൽ നമുക്ക് ആ ഗുണദോഷങ്ങളെ ചിന്തിക്കാൻ പറ്റുന്നതാണ് ആചാര്യന്മാർ പറഞ്ഞു വെച്ച്. ഈ അങ്കുലം 31 അങ്കുലം വരെയുള്ള കോലുകൾ സ്വീകരിച്ചാലും ഈ അങ്കുലത്തിന് സ്വീകരിക്കുന്ന കണക്കുകളിൽ ഒരു വ്യതിചലനം വരില്ല, കോലിനെ മാത്രമേ വരൂ. നിശ്ചയിച്ച കോലുകൾ അതാത് ദേശങ്ങളിലെ ആ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട അവകാശ കുടുംബത്തിൽ ആ കോലുണ്ടാകും. അല്ലെങ്കിൽ ആ ദേശത്തെ ആചാര്യന്മാർ ആ ക്ഷേത്രത്തിൽ പോയി ആ കോല് പിന്നെ അളവ് സ്വീകരിക്കും. അപ്പോൾ അത് ഇവിടെ 24 അങ്കുലത്തിൻ്റെ കോലാണ് പൂർവികന്മാർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ നമ്മൾ ഈ ദേശത്ത് ഉപയോഗിക്കുള്ളൂ എന്ന് അങ്ങനെ ഒരു ക്ഷേത്രവും നമ്മുടെ ഭവനും തമ്മിൽ ബന്ധമുണ്ട്. 25 അങ്കുലത്തിൻ്റെ കോല് സ്വീകരിച്ച ക്ഷേത്രം ഉണ്ടെങ്കിൽ 25 അങ്കുലത്തിൻ്റെ കോല് മാത്രമേ അവിടെയും സ്വീകരിക്കുള്ളൂ. അങ്ങനെയാണ് ആചാര്യന്മാർ നിർദ്ദേശിക്കപ്പെട്ടത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ 24 അങ്കുലത്തിൻ്റെ കോലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഗണിച്ച് വരുമ്പം 24 മാത്രം ആശ്രയിച്ചിട്ട് കണക്കുണ്ടാക്കാൻ പാടില്ല എന്നാണ് ഞാൻ വെച്ചത്. അത് മാത്രം ഉണ്ടാക്കുമ്പോൾ മറ്റുള്ള കോലുകൾക്ക് ബുദ്ധിമുട്ട് വരും. ഇപ്പോൾ 1 ഗുണിക്കണം 3 എന്ന് ആചാര്യന്മാർ നമുക്ക് നിർദ്ദേശം തരുമ്പം അതിൽ 3 ഉണ്ട് എന്നതിന് പകരം 3 ഉള്ളൂ എന്ന് നമ്മൾ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അത് ആ 3 തിക്കുഭാഗം ക്ഷത്രിയ സ്ഥാനത്ത് സിംഹയുനിയായിട്ട് വിധിക്കപ്പെട്ടതാണ്. അവിടെ ഒരു ഭവന ക്ഷേത്രം നമ്മൾ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഖം വടക്കോട്ടാണ്. ആ വടക്കോട്ട് മുഖത്തിന് 1 എന്ന് പറയുന്ന പര്യന്തമാണ് സ്വീകരിക്കേണ്ടത്. അല്ലെങ്കിൽ 9 എന്ന് പറയുന്ന പര്യന്തമാണ് സ്വീകരിക്കേണ്ടത്. അല്ലെങ്കിൽ 17 എന്നല്ലേ, അത് 8 വർദ്ധിപ്പിച്ച് അങ്ങനെ സൂചന തരുന്നതാണ് നമുക്ക്. അല്ലാതെ ഈ 3 ആ 1 നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ ഭാഗത്തിൻ്റെ പ്രശ്നം വരുന്നത്. 31 കൊല്ലം വരെയുള്ള ഏത് കോലിനും 3 സിംഹയോനിയാണെന്ന് വിധിക്കപ്പെടാമല്ലോ. 3 ഉണ്ടെന്ന് പറയുമ്പോൾ അതിനെ 3 ഭാഗം ചെയ്യാൻ പറ്റില്ല. ഒരങ്കുലത്തിനും ഭാഗം ചെയ്യാൻ പറ്റില്ല, ഒരേ വത്തിനെയും ഭാഗം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഭാഗിക്കാൻ ആചാര്യന്മാർ വിധിക്കപ്പെട്ടില്ല. ആ ഭാഗിച്ച് വരുമ്പം ചില കണക്കുകളിൽ തെറ്റ് സംഭവിച്ച് പോയിട്ടുണ്ട്. ആ തെറ്റ് തിരുത്തണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. 24 അങ്കുലത്തിൻ്റെ കോലിന് ഖിഷ്കു എന്ന പേരുണ്ട്. വേറെയും കുറേ പേരുകളുണ്ട്. ഹസ്തം എന്നുള്ള പേരുണ്ട്. ഹസ്തം എല്ലാത്തിനും ഉപയോഗിക്കും. കോലെന്ന് പറയും ഖിഷ്കു പ്രാച്യൻ്റെ ശൂദ്രാണ്. പ്രാച്യം എന്ന കോലും ശൂദ്രന്മാർക്ക് വിധിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നീട് പറയുന്നു ഖിഷ്കു സർവത്ര സമ്മതം. എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് കിഷ്കു എന്ന് കോലുപയോഗി. ആ കിഷ്കുവാണ് 24 കൂലം. ആ ഒരു കാരണത്തിലാണ് 24 തന്നെ സ്വീകരിച്ച് വരുന്നത്. അത് സ്വീകരിച്ച് വരുന്നത് കൊണ്ടല്ലേ തെറ്റുകളെല്ലാം ഞാൻ പറയുന്നത്. അത് 24 അങ്കുലം തന്നെ ഒരു കോലായതുകൊണ്ട് ആചാര്യന്മാർ ഓരോ കാര്യങ്ങളും ഗുണിച്ച് കരിക്കാൻ പറയുമ്പം അത്രയും ഇത് ഭാഗം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. ഭാഗിച്ച് വരുമ്പം ഈ 24 അങ്കുലത്തിന് മാത്രമേ അത് സാധിക്കൂ, 25 അങ്കുലത്തിന് സാധിക്കൂല. അപ്പോൾ അങ്ങനെ ഭാഗിച്ച് പോകാൻ പാടില്ല. അതുകൊണ്ട് 3 എന്ന് പറയുമ്പോൾ 3 അതിലേ ഇല്ല, 1 ഉള്ളൂ. ആ 1 മാത്രമേ നമ്മൾ സ്വീകരിക്കുന്നുള്ളൂ. ഏതൊരു ആചാര്യന്മാർ കണക്കിലേക്ക് വരുമ്പം അതിന് സിംഹേനയാണ്, സിംഹേന 1 ധ്വജം തോമം സിംഹം, ഈ 3 എടുക്കുന്നില്ല, അവസാനത്തെ 1 എടുക്കുന്നുള്ളൂ. ആ രീതിയിൽ മാത്രമേ പോകാൻ പാടുള്ളൂ. അതുപോലെ നക്ഷത്രങ്ങളിൽ 8 കൊണ്ട് ഗുണിക്കുമ്പം 8 ഒരു നക്ഷത്രം മാത്രമേ, അതിലും 8 നക്ഷത്രം ഇല്ല. നക്ഷത്ര കൂട്ടങ്ങളിൽ 27 ഉണ്ട്.
കോലിൽ ഒന്നേൽ 28 ആ കോലിനെ ഉപയോഗിക്കണ്ടേ, ആ കോലി എന്നല്ല ആ പര്യന്തം ആ അളവിനെ പൂയ നക്ഷത്രം സ്വീകരിക്കണം. തിഥികളെടുക്കുമ്പോൾ എട്ടുകൊണ്ട് ഗുണിക്കുന്നു, അഷ്ടമി എടുക്കണം, ദിവസം എട്ടുകൊണ്ട് തന്നെ ഗുണിക്കുന്നു. അപ്പോൾ എട്ട് ദിവസങ്ങളില്ല, അപ്പോൾ ഏഴുകൊണ്ട് ഹരിച്ചു ശിഷ്ട ഒന്ന് കിട്ടും, ആ ഒന്നാമത്തെ ദിവസം എടുക്കണം. ഇങ്ങനെയാണ് ആചാര്യന്മാർ നിശ്ചയിക്കപ്പെട്ടുള്ളത്. അതുപോലെ തന്നെ പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ ഒരു വ്യതിചലനം വന്നിട്ടുണ്ട് എന്നുള്ള ബോധത്തിലാണ് ഞാനിത് എഴുതിയത്. ഇപ്പോൾ പറഞ്ഞില്ലേ അതിൻ്റെ മൊത്തം വ്യാപ്തി 104 എന്ന് പറയുന്ന സംഖ്യക്ക് ആണ്. 104 ഗുണിക്കണം 3 ഹരിക്കണം 8 ശിഷ്ടം 8 കിട്ടും. ആ 8 വന്നാൽ ഈ കണക്ക് ഒരിക്കലും നമ്മൾ സ്വീകരിക്കാമല്ല. 24 കൊണ്ട് ഹരിച്ചിട്ട് 4 കോലും 8 അങ്കുലും എന്ന് പറയുമ്പോൾ അത് 5-ാമത്തെ യോനിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഭാഗം ചെയ്തിട്ട്, അങ്ങനെ ഒരിക്കലും പാടില്ല എന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരുപാട് ഈ കൈക്കണക്കിലെ 90% കണക്കും അതിലേക്ക് കൂടിയാണ് പോകുന്നത്. അപ്പോൾ അത്രയും ഭയങ്കരമായ സംഭവമാണ് ഞാൻ പറയുന്നത്. അത് ആര് സ്വീകരിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ ഒരു ആശയം ഞാൻ വെളിപ്പെടുത്തുന്നു എന്നുള്ള, അത് വെളിപ്പെടുത്തിയില്ലെങ്കിൽ എനിക്ക് കൃത്യമായ ഒരു സമാധാനം കിട്ടില്ല. വയസ്സ് നിശ്ചയിക്കപ്പെടുന്നുണ്ട്, വയസ്സ് നിശ്ചയിക്കപ്പെടുന്നുണ്ട്. 8 കൊണ്ട് ഗുണിച്ച് 27 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത് ഹരണം ശിഷ്ടം കിട്ടുന്നത് നക്ഷത്രമാണ്. നമ്മൾ ഏതാണോ പര്യന്തം സ്വീകരിക്കുന്നത് അതിനെ 8 കൊണ്ട് ഗുണിച്ചിട്ട് 27 എന്ന് പറയുന്ന നക്ഷത്രത്തെ കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം കിട്ടുന്നത് നക്ഷത്രമാണ്. എത്ര 27 പോയോ അത് അതിൻ്റെ വയസ്സു, ഇത്ര വയസ്സായി. അപ്പോൾ ആ വയസ്സിനെ ആചാര്യന്മാർ ഒരു പ്രായപരിധി അനുസരിച്ചിട്ട് ബാല്യം, കൗമാരി, യൗവനം, വാർദ്ധക്യം, മൃതി എന്ന 5-ാമത്തെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഈ 5-ാമത്തെ അവസ്ഥ ഒരു കാരണവശാലും നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് സ്വീകരിച്ച് വരുന്ന രീതിയിലും 5 കൊണ്ട് ഹരിച്ചിട്ട് 6-ാമത്തേതാണ് ഈ മരണാവസ്ഥ എന്ന നിലയിൽ ആണ് ഞാൻ കണ്ടുവരുന്നത്. അതിൽ എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസം മുമ്പേ ഉണ്ട്. അത് ഞാൻ പല സ്ഥലത്തും അവതരിപ്പിച്ചതാണ്. മാഹിയിലെല്ലാം നമ്മുടെ ഈ വിശ്വ സഭ കൂടുന്ന സമയത്ത് അതെല്ലാം അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ചർച്ച നടന്നതല്ലാണ്ട് അത് വിധിയെഴുതിയിട്ടില്ലാരും. അപ്പോൾ 6-ാമത്തേതല്ല 5-ാമത്തേതാണ് നമ്മൾ തള്ളണ്ട് എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. ഇത് ഇന്ന് നടക്കുന്ന രീതിയെക്കുറിച്ചിട്ട് ഞാൻ പറയുന്നത്. ആചാര്യന്മാർ നിർവചിച്ചിട്ടുള്ളത് അതിനെ ആ വ്യാപ്തിയെ ആ വയസ്സിനെ ആയുസ് നിശ്ചയിക്കപ്പെടണമെന്ന്. ആയുസ് നിശ്ചയിക്കപ്പെടുമ്പോൾ 100 വയസ്സാണ് സാധാരണ നെല്ലി ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അത് അതിന് പ്രമാണമുണ്ട്. 120 പറഞ്ഞിട്ടുണ്ട്. ഈ 120 പറഞ്ഞ രീതി നക്ഷത്രാദി ശുഭത്വം ജ്യോതിശാസ്ത്രാദി സുവിജ്ഞേയം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നക്ഷത്രങ്ങളെ കൊണ്ട് നമ്മൾ ജ്യോതിശാസ്ത്രം കൊണ്ട് അതിൻ്റെ ഗുണദോഷങ്ങളെ ചിന്തിക്കണം. അപ്പോൾ നമ്മുടെ നവഗ്രഹങ്ങളിലെ ദശാകാലഘട്ടം നോക്കിയാൽ 120 120 കൊണ്ട് ഹരിച്ചിട്ടും ബാല്യാദികൾ നിശ്ചയിക്കാം എന്ന് വിധി പറഞ്ഞിട്ടുണ്ട്. 100 കൊണ്ട് ഹരിച്ചിട്ടും, അതായത് 8 കൊണ്ട് ഗുണിച്ച് 27 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ഹരണബലത്തെ വീണ്ടും 100 കൊണ്ട് ഹരിച്ചിട്ട് ബാല്യാദികൾ നിശ്ചയിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പം 100 ഭാഗമായിട്ട് 20 വയസ്സ് വരെ ബാല്യം നിൽക്കും, 40 വയസ്സ് വരെ കൗമാരം നിൽക്കും, 60 വയസ്സ് വരെ യൗവനം നിൽക്കും, പിന്നെ 80 വയസ്സ് വരെ വാർദ്ധക്യം നിൽക്കും. 80-100 ഇടയിൽ മരണയോഗമാണ്. അപ്പോൾ 100 കൊണ്ട് ഹരിച്ചാൽ വീണ്ടും 1-2 മുതൽ പ്രവേശിക്കുന്നതാണ്. അപ്പോൾ ആ 100 വരെയുള്ള കാലയളവിൽ ഹരിക്കേണ്ട സാധനമാണ് 5 കൊണ്ട് ഹരിച്ച് പോകുന്നത്. 5 വയസ്സുണ്ട്. ആ 5 വയസ്സ് എന്ന് പറയുന്നത് ആചാര്യന്മാർ നിശ്ചയിക്കപ്പെട്ട 5 വയസ്സ് ഈ 5 അവസ്ഥകളെയായിട്ടേ ഞാൻ കാണുന്നുള്ളൂ, അല്ലാതെ വെറും 5 വയസ്സായിട്ട് കാണുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഒരുപാട് കണക്കുകൾ നമുക്കിതിൽ സ്വീകരിക്കാനുണ്ട്. തള്ളിക്കളിയുന്ന കണക്കുകൾ ഒരുപാട് സ്വീകരിക്കാനുണ്ട് എന്നുള്ള അഭിപ്രായമുണ്ട്. നേരത്തെ ഞാൻ 4-8 എന്ന് പറയുന്നൊരു സംഭവം പറഞ്ഞില്ലേ. ഈ 4-8 എന്ന് പറയുന്ന സംഭവത്തിന് നക്ഷത്രമായാലും തിഥികളായാലും ദിവസങ്ങളായാലും എല്ലാം ആചാര്യന്മാർ നിശ്ചയിക്കപ്പെട്ട ഒരു നാഴികക്രമമുണ്ട്. ഈ നാഴികക്രമം പിന്നെ എപ്പോഴും പൂർണ്ണമല്ല. 20-40-60 എന്ന ക്രമത്തിനാണ് ഈ നാഴിക ഈ കണക്കുകളിൽ അവർ സ്വീകരിച്ചിട്ടുള്ളത്. എങ്കിലും 20-40 പൂർണ്ണമായിട്ട് ഒരിക്കലും ഇതിൽ വരില്ല. 60 നാഴിക മാത്രമേ വരൂ. ഞാൻ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ആചാര്യന്മാർ നിർദ്ദേശിക്കുന്ന വഴി ഞാൻ സ്വീകരിച്ച രീതിയിൽ 60 നാഴിക പൂർണ്ണമായിട്ട് എല്ലാ കണക്കുകളും വരുള്ളൂ. അത് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം അങ്കുലമാനത്തിലും ഇപ്പം ഞാൻ ഒരു കണക്ക് പറഞ്ഞില്ലേ, അങ്കുലമാനം പൂർണ്ണമാണ്. അങ്കുലം എന്ന് പറയുന്നത് പൂർണ്ണമാണ്. അതിൽ അരിയോ കാലോ വരുന്നില്ല. യവം എന്ന് പറയുന്നത് പൂർണ്ണമാണ്. കോല് എന്ന് പറയുന്നതും പൂർണ്ണമാണ്. എല്ലാം പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണത്തിലേക്കാണ് സംഖ്യകൾ. അപ്പോൾ ഇതിൽ കിട്ടുന്ന ഉത്തരങ്ങളും പൂർണ്ണമായിരിക്കണം. അപ്പോൾ അത് എടുത്ത് പറയേണ്ട കാരണം അങ്കുലമാനത്തിലും പിന്നെ ഒരു കോലിന്
60 നാഴിക ആരോ നിശ്ചയിക്കപ്പെട്ടു. അത് 24 അങ്ങുലാണ്. അതിനെ 60 ഭാഗം ചെയ്യുമ്പം ഒരു അങ്ങുലത്തിന് 2.5 നാഴിക വരും. ഈ 2.5 നാഴിക വെച്ചിട്ട് കണക്ക് കൂട്ടിയിട്ടാണ് ഇന്ന് ആൾക്കാർ ഈ അങ്കുല മരണത്തിൽ പോകുന്നത്. ഞാൻ പറയുന്നത് അതും ശരിയല്ല, 60 നാഴിക തന്നെ വെച്ച് പോകണം. അപ്പോൾ അത് പറയാൻ കാരണം, അശ്വതി മകം മൂലം എന്ന നക്ഷത്രം വന്നു പോയിട്ടുണ്ടെങ്കിൽ അശ്വതിക്കും മകത്തിനും മൂലം ആദ്യത്തെ 15 നാഴിക വരെ ദോഷമാണ്. ആ ദോഷ സമയം നിങ്ങൾ ആ നക്ഷത്രം പൊട്ടിയിട്ടുണ്ടെങ്കിൽ സ്വീകരിക്കാൻ പാടില്ല. രേവതി ആയില്ലെന്ന് തൃക്കേട്ടുക. ഇതിൻ്റെ അവസാന ഭാഗവും ഗണ്ഡാന്തം എന്ന് പറയുന്നതിൽ അതികഠിനമായ ദോഷമുണ്ട്. അത് നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. ആ സമയം ഈ നക്ഷത്രം വന്നാലും സ്വീകരിക്കുമ്പം ഈ നാഴിക വരുന്നില്ല എന്നുള്ള ബോധത്തിലാണ് അത് സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ നാഴിക കൂടുന്നതിൽ ക്രമക്കേട് വരുമ്പം അത് സ്വീകരിക്കും. അപ്പോൾ അതിലാ ദോഷമുണ്ടാവും. അപ്പോൾ അത് 60 നാഴിക വെച്ചിട്ട് തന്നെ കൂട്ടണം. അത് എങ്ങനെ മനസ്സിലാവും എന്ന് ചോദിച്ചാൽ, ഇപ്പം 5-3 എന്ന് പറയുന്ന ഒരു നമ്മളെ അങ്കുലമാനത്തിലെ കണക്കാണ്. ഈ 3 എന്ന് പറയുന്നത് അങ്കുലമാണ്, അങ്കുലത്തിലാണെന്ന് ഇതിൻ്റെ അന്ത്യം. ഞാൻ നേരത്തെ എല്ലാത്തിനും ഏകീകരിച്ചിട്ടാണല്ലോ പറഞ്ഞത്. ആ ഏകീകരണത്തിലേക്കാണ് ഞാൻ പോകുന്നത്. 5-3 എന്ന് പറയുന്ന ഈ സംഗതിക്ക് നവമി എന്ന് പറയുന്നൊരു തിഥി ഇവിടെ വരും. ഈ തിഥിക്ക് 3 അങ്കുലത്തിന് 2.5 നാഴിക വെച്ച് കൂട്ടുമ്പോൾ 7.5 നാഴിക ആണ് ഈ നവമി ഉദിച്ചിട്ടായിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ 20 നാഴിക വരെ അതിന് വളരെയധികം ദോഷമുണ്ട്. അപ്പോൾ ആ കണക്ക് എടുക്കാൻ പാടില്ല എന്നാണ് ആചാര്യന്മാരുടെ വിധി. ഈ ദോഷമുണ്ടെങ്കിൽ ഇത് കോൽമാനത്തിലേക്ക് പോകുമ്പോൾ 5 എന്ന് പറയുന്നത് 5-24 കൂടിയാൽ 120 ആവും. ഈ 3 അതിൻ്റെ പേരും കൂട്ടും 123 ആവും. ഈ 123-നും ഇതേ ഉത്തരം ആയിരിക്കും ആചാര്യന്മാർ അവിടെ നിർവഹിച്ചിട്ടുണ്ടാവില്ല. ആ 123-ന് ഗുണിച്ച് ഉത്തരം എഴുതിയ അതേ ഉത്തരം നോക്കിയാൽ ഈ 5-3-നും ഉത്തരം കൃത്യമായിരിക്കും, യാതൊരു തെറ്റും വരില്ല. അതാണ് ഞാൻ സാമ്യപ്പെടുത്തിയത്. ഒരു കണക്ക് പഠിച്ചാൽ എല്ലാം ആയി എന്നുള്ളത്. അന്നേരം ആ നവമി അതിലെടുത്തിട്ടുണ്ടാവും. ഇതിലെടുക്കാൻ പാടില്ല. അത് നാഴികയുടെ വ്യത്യാസം അതിൽ രേഖപ്പെടുത്തി, അങ്ങനെ വരാൻ പാടില്ല. ഇതിൽ നാഴിക 60 ആണെങ്കിൽ അതിലും 60 നാഴിക വരാൻ പാടില്ല. അതിൽ 60 നാഴിക്കും ഇതിൽ 7 നാഴിക്കും വരാൻ പാടില്ല. ആ ഒരു ഗണിതം എവിടെയോ വെച്ചിട്ട് തെറ്റ് സംഭവിച്ച് പോയിട്ടുണ്ട്. അത് കണ്ടെത്താൻ കഴിഞ്ഞു എന്നില്ല സമാധാനത്തിൽ ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഒരുപാട് ദോഷങ്ങൾ ഇതിൽ സംഭവിക്കുന്നുണ്ട്. അതെല്ലാം തിരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.